Hi friends, Assalamualaikum, Namaskaram, welcome back to Jannath. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഫ്യൂഷൻ റെസിപ്പിയുമായിട്ടാണ്. നമ്മുടെ കുക്കർ ചിക്കനും പിന്നെ ദം പൊറോട്ടയും കൂടിയിട്ട് ഒരു അടിപൊളി ഐറ്റമാണ്. പിന്നെ അടുത്തൊരു വെറൈറ്റി എന്താണെന്ന് വെച്ചാൽ നല്ല ഗ്രീൻ മസാലയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒരു ഡിഫറെൻറ്റ് ഫ്ലേവറാണ് ഈ ചിക്കന്. നമ്മൾ സാധാരണ മുളകും പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്ന ചിക്കൻ്റെ ഒരു ടേസ്റ്റും ഇതിനില്ല. അപ്പോൾ നമ്മുടെ ഗ്രീൻ പേസ്റ്റിൽ കിടന്നിട്ട് കുക്കായ ചിക്കന് പുറമേ അതിൽ കുതിർന്ന് കിട്ടിയ പൊറോട്ടയും കൂട്ടി അത് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞാൻ മെഷർമെൻറ്റോട് കൂടി തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സി എടുത്ത് അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, അണ്ടിപ്പരിപ്പ്, പച്ചമുളക്, പുതിനയില, മല്ലി, ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, ലെമൺ ജ്യൂസും കൂടി ഒഴിച്ച് നമുക്ക് നല്ല പേസ്റ്റ് ആക്കി എടുക്കണം. ഇപ്പോൾ പച്ചമുളക് എരിവ് കുറവാണെങ്കിൽ നിങ്ങൾക്ക് കുരുമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇവിടെ നല്ല എരിവുള്ള പച്ചമുളക് എടുത്തിട്ടുള്ളത്. ഈ പേസ്റ്റിലേക്ക് നമുക്ക് തൈരും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഒരു ഫുൾ ചിക്കൻ എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് വരഞ്ഞു കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് ആ ഒരു ചിക്കനൊക്കെ ആ ഉപ്പും പിന്നെ അതിൻ്റെ സ്പൈസിനെസ്സൊക്കെ കയറി ചെല്ലാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ പേസ്റ്റ് ഇതിലേക്ക് തേച്ച് കൊടുക്കണം. നല്ല പോലെ എല്ലായിടത്തും നമുക്ക് ഈ ഗ്രീൻ പേസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. പിന്നെ ഈ റെസിപ്പി ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരാനും മറക്കരുത്. അപ്പോൾ നമ്മൾ ഈ ചിക്കന് കൂടുതൽ ഫ്ലേവർ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം നേരം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഞാനിത് രാവിലെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് വൈകിട്ടാണ് ഇത് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഈ ക്യാവിറ്റി ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഒരു ടൂത്ത് പിക്ക് ഉപയോഗിച്ചിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ രണ്ട് ലെഗും കൂടിയിട്ട് ഒരു ഫോയിൽ പേപ്പർ കൊണ്ടോ അല്ലെങ്കിൽ ഒരു ത്രെഡ് കൊണ്ടോ കെട്ടി കൊടുക്കാം. ഞങ്ങളൊരു കുക്കർ എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. ഇനി പൊടിപ്പാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിതിൻ്റെ മുകളിൽ വാഴയില വെച്ച് കൊടുക്കാം. അപ്പോൾ 2 ലെയറായിട്ട് നമുക്ക് വാഴയില വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഇറക്കി വെക്കാം. ഇനി നമുക്ക് കുക്കർ കവർ ചെയ്തിട്ട് അതിൻ്റെ വിസിലെടുത്ത് മാറ്റി ഒരു 1 മണിക്കൂർ ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അത് കുക്കായി വരുന്ന നേരം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള ഗ്രേവി ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ടുള്ള ഐറ്റംസ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം പേസ്റ്റ് ആക്കി എടുക്കണം. അതിനായിട്ട് ഞാൻ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്, അണ്ടിപ്പരിപ്പ്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പുതിനയില, കസൂരി മേത്തി, മല്ലിയില, ഇനി കുറച്ച് തൈരും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് പേസ്റ്റ് ആക്കിയിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ 1 മണിക്കൂറിന് ശേഷം നമ്മൾ കുക്കർ തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ ചിക്കൻ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു പാന് ചൂടാക്കുക. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ചിക്കൻ വെച്ച് കൊടുക്കാം. ഇത് 1 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ നമുക്ക് 2 സൈഡൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു സൈഡ് ആയിട്ടുണ്ട്. ഞാൻ മറ്റേ സൈഡും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ 2 സൈഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ പാനിൽ തന്നെ നമ്മുടെ ഗ്രീൻ പേസ്റ്റ് ഒഴിച്ചു കൊടുക്കാം.
അതിൻ്റെ പച്ചമണം വരുന്ന വരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഗ്രേവി പാൻ്റെ സൈഡിൽ നിന്നൊക്കെ വിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഗ്രേവി റെഡിയാണ്. ഇനി നമുക്ക് ദം ഇടാം. അപ്പോൾ കുക്കറിൽ മറ്റൊരു വാഴയില വെച്ചിട്ട് അതിന് മുകളിൽ ഞാൻ പൊറോട്ട വെച്ച് കൊടുക്കുകയാണ്. 2 പൊറോട്ട വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിൽ നമുക്ക് പേസ്റ്റ് ഒഴിക്കാം. ഈ ഗ്രീൻ പേസ്റ്റ് എല്ലായിടത്തും നമുക്ക് ഇതേപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിന് മുകളിൽ നമുക്ക് നമ്മുടെ ചിക്കനെ എടുത്തു വെക്കാം. ബാക്കിയുള്ള പേസ്റ്റും കൂടി ചിക്കന് മുകളിൽ തേച്ച് പിടിപ്പിക്കാം. എല്ലാ സൈഡിലും പേസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിന് മുകളിൽ നമുക്ക് പൊറോട്ട വെച്ച് കൊടുക്കാം. മറ്റൊരു വാഴയില കൊണ്ട് നമുക്കിത് നല്ലപോലെ കവർ ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഈ കുക്കർ ക്ലോസ് ചെയ്തിട്ട് ലോ ഫ്ലെയിമിൽ 1/2 അവർ കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ 1/2 അവറിന് ശേഷം നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ല സ്മെല്ലാണ്. നല്ല കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വാഴയിലൊക്കെ നമുക്കൊന്ന് എടുത്തു മാറ്റാം. അപ്പോൾ നമ്മുടെ കുക്കർ ചിക്കൻ ദം പൊറോട്ട റെഡി ആയിട്ടുണ്ട്. ചൂടോടെ തന്നെ കഴിക്കുക. പൊറോട്ടയൊക്കെ പൊട്ടിച്ച് ആ ഗ്രേവിയിലേക്ക് ഒന്ന് മുക്കി ആ ചിക്കനോട് കൂടെ അങ്ങ് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ റെസിപ്പി ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി റെസിപ്പിയാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് തരാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ. സ്റ്റേ സേഫ്.